Friends, welcome back my channel Shaz Vibes. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കോഴി ഫാമിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അവിടെ ഒരു thrithala എന്നുള്ള സ്ഥലത്ത് മുഹമ്മദ് കട ഫാമിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് കോഴികളുണ്ട്, വെറൈറ്റി ടൈപ്സ് കോഴികളുണ്ട്. അപ്പോൾ ആ കോഴികളുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലുള്ള ഓണർ ഇവിടെ നിൽക്കുന്നുണ്ട്, മുഹമ്മദ് കുട്ടിക്ക. അപ്പോൾ നമുക്ക് കോഴികളുടെ വിശേഷങ്ങൾ ഇക്കാട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇക്ക, എന്താണ് നമ്മുടെ ഇവിടുത്തെ കോഴികളുടെ വിശേഷങ്ങൾ? കോഴികൾ നാടൻ കോഴിയുണ്ട്, രാമപ്രിയ ഉണ്ട്, പിന്നെ കൊത്തുകോഴിയുടെ കുട്ടികളുണ്ട്, പിന്നെ ഗിനി, ടർക്കി, പ്രാവ്, ഈ വക എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ചെറിയ കുട്ടികളെ കൊടുക്കുന്നതാണ്. എന്തോരം കോഴികൾ ഇവിടെ? 1.5 മാസമായതുണ്ട്, 3 മാസമായതുണ്ട്. അത് നമ്മൾ ഇവിടെ തന്നെ വിരിയിപ്പിക്കണ? ഇവിടെ തന്നെ വിരിയിപ്പിക്കണം, കോഴിക്ക് വെച്ച് വിരിപ്പിക്കണം, അട വെച്ച് വിരിപ്പിക്കണം. എല്ലാം നാടൻ തൊട്ടിട്ട് ഹൈബ്രിഡ് എല്ലാ ഇനത്തിൽപ്പെട്ട കോഴികളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ആവശ്യക്കാർക്ക്, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ട കോഴികൾക്ക് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇക്കട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ എന്താണ് നമുക്ക് ഇവർ കൊടുക്കുന്ന തീറ്റയും കാര്യങ്ങളും? അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് കൂടുതൽ ഡീറ്റെയിലൊക്കെ ഒന്ന് പറയാമോ? ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നത് സ്റ്റാർട്ടർ, പിന്നെ 1 മാസം 1.5 മാസമായാൽ ഗ്ലോവർ കൊടുക്കും. പിന്നെ നാടൻ ഗോതമ്പ്, നാടൻ വീട്ടിലുണ്ടാകുന്ന നാടൻ ഭക്ഷണങ്ങളെല്ലാം കൊടുക്കും. കൂടുതലായിട്ട് ഈ ബ്രീഡ് കോഴിക്കുട്ടികളെ പേര് പറഞ്ഞല്ലോ. അപ്പം എന്താണ് അവരുടെയൊക്കെ പ്രത്യേകത കാര്യങ്ങളൊക്കെ എന്താണ്? പ്രത്യേകത ഒന്നുമില്ല, അവർ കാണാൻ ഭംഗിയുള്ള. പിന്നെ മറ്റേത് നെയ്ക്കടിനൊക്കെ അതുണ്ട്, അത് കഴുത്തിൽ തൊപ്പല്ലാത്ത. എങ്ങനെയാണ് നമ്മുടെ വില കാര്യങ്ങൾ? ചെറിയ കുട്ടികൾ തൊട്ട് വലിയ കോഴികൾക്ക് വരെ ഏത് രീതിയിലുള്ള റേറ്റും കാര്യങ്ങളാണ്? 1.5 മാസം ആയതിന് 150 റുപ്യ, മറ്റത് 3 മാസം ആയതുണ്ട്, അതിന് 250 റുപ്യാണ്. പിന്നെ ടർക്കി ഒരു ജോഡി, 2 ജോഡി ഉണ്ട്, 7 ഉണ്ട്. അതിൽ 3 കൊടുക്കും, ഒരു ചേവലും 2 പെട്ടയും കൊടുക്കും. അത് ജോഡിക്ക് 3500 റുപ്യ. അത് മുടടാറായ പ്രായമായിരിക്കണം, 1 മുട ഇടുന്നുണ്ട്. ശരിക്കും ഇത് എത്ര സെന്റ് സ്ഥലം നമുക്ക് ഈ ഒരു ഫാമിന് വേണ്ടിയിട്ട്? മൊത്തത്തിൽ 1/2 ഏക്കറുണ്ട്. 1/2 ഏക്കറോളം സ്ഥലം നമുക്ക് ഈ കോഴികളും പ്രാവുകൾക്കും വേണ്ടിയിട്ട് ഇക്ക ചിലവാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കൂടുകളും നിർമ്മിച്ചിട്ടുണ്ട്. കൂടുകൾക്കൊക്കെ എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നത്? കൂടുകൾ നമ്മൾ സ്വന്തം മില്ലുന്ന സാധനം എടുത്തോടുന്ന് പണിക്കൂലി കൊടുത്ത് ചെയ്യിച്ചാണല്ലേ? അപ്പോൾ ഇക്ക, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കോഴി വളർത്തൽ തുടങ്ങാനുണ്ടായ കാരണം? എങ്ങനെയാണ് തുടക്കം? എങ്ങനെയാണ് ഇതിൻ്റെ? ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്ന് ലോക്ക്ഡൗണിൽ ഇവിടെ കുടുങ്ങി. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്നു കോഴികൾ ചില്ലറ, പിന്നെ അത് വിപുലീകരിച്ചു, കോഴികളെ കൂടുതൽ വിരിപ്പിച്ച് അടവെച്ച് വിരിപ്പിച്ച് സജ്ജീകരണമാക്കി. അതുതന്നെ കാര്യമായിട്ട് ചെയ്തത്. അപ്പോൾ അവിടെ കുടുങ്ങിയപ്പോൾ വേറെ ഒരു തൊഴിലില്ല, വേറൊരു പണിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു തന്നെ ഇത് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്. സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ് ഈ കോഴി കൃഷി എന്ന് പറയുന്നത്. കോഴി വളർത്തൽ, കോഴി കൃഷിയൊക്കെ നല്ല വരുമാനം കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നല്ലൊരു തൊഴിലാണെന്നാണ് തന്നെയാണ് ഇക്ക പറയുന്നത്. ഇക്ക ലോക്ക്ഡൗണിന് കുടുങ്ങിയതാണ്, അപ്പോൾ വേറൊരു തൊഴിലുണ്ടായില്ല. അപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതാണ്. 6 കോഴിയെ ഇപ്പം അത് കൂടുതലായിട്ടുള്ള കോഴികളായില്ലേ? അത് വിവിധ തരത്തിലുള്ള കോഴികളുണ്ട്. ഇത് വിൽപ്പനക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ലേ? വിൽപ്പനക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഹമ്മദ് കട കയ്യിൽ കുറച്ച് പ്രാവുകളുണ്ട്. അപ്പോൾ പ്രാവുകളുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് പ്രാവുകൾ തുടങ്ങാനുണ്ടായ കാരണങ്ങളൊക്കെ? പ്രാവ് മുന്നേ ആയിട്ടുണ്ട്, ഇവിടെ മുന്നേ ആയിട്ടുണ്ട്. അതിങ്ങനെ
വിരിച്ചുണ്ടായത് തന്നെയാണ്. പിന്നെ അങ്ങനെ കൊടുക്കും ജോഡികൾ ആവശ്യമുള്ളവർക്ക്. ഒരു 4-5 ജോഡി അവിടെ ഉണ്ട്, 3 ജോഡിയായിട്ടുണ്ട് പുറത്തേക്ക് വിടാത്ത കൊടുക്കാനുള്ളത് തന്നെയാണ്. ഏതൊക്കെ ടൈപ്പ് പ്രാവുകൾ? സാധാ നോർമൽ പ്രാവുകളാണ്, വലിയ ബ്രീഡും കാര്യങ്ങളും നമുക്കില്ല. വീടൊന്നുമില്ല. എങ്ങനെയാണ് ജോഡിക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്? ജോഡിക്ക് ഇപ്പോൾ എത്ര മരുന്നാണോ എത്രയൊക്കെ കൊടുക്കലോ കൊണ്ടേ കൊടുക്കലോ? മകനാണോ? അപ്പം മകനാണ് കൂടുതലായിട്ട് പ്രാവുകളുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കൂടുതലായിട്ട് കോഴികളുടെ കാര്യങ്ങൾ മാത്രം ഇക്ക നോക്കണമെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇക്കയുടെ കോഴിക്കൃഷിയും പ്രാവ് വളർത്തുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അതിനു മുമ്പ് ഇക്കാടെ ഞാൻ ചോദിക്കാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതുതായിട്ട് തുടങ്ങുന്ന ഈ യുവ കർഷകർ അല്ലെങ്കിൽ യുവ കൃഷിക്കാർക്ക് എന്താണ് ഇക്കാക്ക് പറയാനുള്ളത്? അതായത് ഇങ്ങനെ ജോലി ഇല്ലാണ്ട് കുടുങ്ങി കിടക്കുന്ന പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. കാരണം ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് പല ആൾക്കാർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പേര് ഓരോ കൃഷി രീതിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇക്ക അതുപോലെയാണ്, ഇക്കാക്ക് ഉണ്ടായൊരു അനുഭവം പറഞ്ഞു. ഇക്ക അതുപോലെ തന്നെയാണ് കോഴിക്കൃഷിയിലേക്ക് പോയത്. അപ്പോൾ ഇക്കാക്ക് ഇനി തൊഴിലില്ലാത്ത ആൾക്കാരോട് എന്താണ്? ആൾക്കാർക്ക് പറ്റിയൊരു കൃഷിയാണ്. വലിയ വരുമാനമൊന്നും ഉണ്ടാവില്ല എങ്കിലും കൂടി ഭക്ഷണം പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കൊടുക്കൽ കുറക്കുക. വീട്ടിലുള്ള നമുക്ക് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാവും, വരുമാനം ഉറപ്പാണ്. യാതൊരു സംശയമില്ല. എന്താ വെച്ചാൽ വിപുലീകരിച്ച സാധനങ്ങൾ അടവെച്ച് വിരിപ്പിച്ചാൽ സാധനം കൊടുക്കുക. പുറത്തുനിന്നുള്ള ഈ വലിയ തീറ്റകൾ കൂടാതെ ഗോതമ്പ് ഇതൊക്കെ മേടിച്ച് കൊടുക്കുക. നാടൻ അരി നാട്ടുരീതികൾ പോലെ ചെയ്ത് വെള്ളത്തിലിട്ട് വീർപ്പിച്ച് പുലർത്തി കൊടുക്കുക. അതന്നെ. അപ്പോൾ എന്തായാലും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ തന്നെയാണെന്നാണ് ഇക്ക പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും യുവാക്കൾ, തൊഴിൽ നഷ്ടപ്പെട്ട ആൾക്കാർ കൂടുതലായിട്ട് ഇതിന് മുൻകിട്ട് ഇറങ്ങുക. എന്തായാലും വിജയിക്കും, നല്ലൊരു വരുമാനം ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാൽ എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.